നമസ്കാരം ഞാൻ ഡോക്ടർ ബ്രിജേഷ് സ്വാഗതം കരിയർ പാത്വേയിലേക്ക് ഈ കോവിഡ് കാലത്തിന് ശേഷം ഒരു സുന്ദരൻ ബാങ്ക് ജോലി നേടാൻ അവസരം അതും 10,000-ൽ പരം ഒഴിവുകൾ ഇന്ത്യയിലെ 43 ഗ്രാമീണ ബാങ്കുകളിൽ ഓഫീസർ അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റൻ്റ് എന്നീ തസ്തികയിലേക്ക് IBPS ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു ഈ കോവിഡ് കാലത്തെ ഏറ്റവും മികച്ച തൊഴിൽ അവസരങ്ങളിൽ ഒന്നായി ഇതിനെ കാണാം ഇത് മനസ്സിലാക്കാൻ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക ഈ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീണ്ടും സ്വാഗതം കരിയർ പാത്വേയിലേക്ക് SBI ഒഴികെ ഇന്ത്യയിലെ മറ്റു ബാങ്കുകളുടെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന സ്വയംഭരണ സ്ഥാപനമായ IBPS അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ എന്ന സ്ഥാപനമാണ് ഈ മെഗാ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയിലെ 43 ഗ്രാമീണ ബാങ്കുകളിൽ 9,640 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നാൽ ഭാവിയിൽ മറ്റ് ഗ്രാമീണ ബാങ്കുകളിൽ അവസരങ്ങൾ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈ മൊത്തം ഒഴിവുകളുടെ എണ്ണം 10,000 കവിയും എന്നതിൽ സംശയമില്ല IBPS RRB എന്നുള്ളതാണ് ഈ വേക്കൻസിയുടെ പേര് RRB എന്ന് പറഞ്ഞാൽ റീജിയണൽ റൂറൽ ബാങ്ക് എന്നാണ് അതായത് ഗ്രാമീണ ബാങ്കുകൾ ഓഫീസർ Scale 1, Scale 2, Scale 3 അതേപോലെ ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടി പർപ്പസ് എന്ന രണ്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത് ഇതിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടി പർപ്പസിൽ മാത്രം 5,000-ൽ പരം ഒഴിവുകളുണ്ട് അതേപോലെ ഓഫീസർ Scale 1-ൽ മാത്രം 4,000-ൽ പരം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക ഇനി ഈ തസ്തികകളിലേക്കുള്ള എലിജിബിലിറ്റി കൃത്യമായി എന്താണ് എന്നൊന്ന് പരിശോധിക്കാം ആദ്യത്തെ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഒരു ഡിഗ്രി നേടിയിരിക്കണം എന്നുള്ളതാണ് എലിജിബിലിറ്റി ആയിട്ട് സൂചിപ്പിക്കുന്നത് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല രണ്ടാമത്തെ ഓഫീസർ Scale 1 എന്ന തസ്തികയിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ചില പ്രത്യേക വിഷയങ്ങളിൽ ഡിഗ്രി ലഭിച്ചവർക്ക് മുൻഗണന ലഭിക്കും എന്നുള്ള കാര്യം ഓർക്കുക മൂന്നാമത്തെ തസ്തിക ഓഫീസർ Scale 2 എന്നുള്ളതാണ് ഇതിൽ ഡിഗ്രി പ്ലസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് അത് ബാങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ കാണണം എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത് ഓഫീസർ Scale 3 എന്ന തസ്തികയിൽ ഇവിടെ ചില പ്രത്യേക വിഷയങ്ങളിൽ നിങ്ങൾ ഡിഗ്രി നേടിയിരിക്കണം ഇതുകൂടാതെ നിങ്ങൾക്ക് അതാത് സ്റ്റേറ്റിലെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് മലയാളം അറിയാവുന്നവർക്ക് കേരളത്തിലെ അവസരങ്ങൾ അതല്ലെങ്കിൽ പുതുച്ചേരി പഴയ പോണ്ടിച്ചേരിയിലെ ഒക്കെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ് അതോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനം കമ്പ്യൂട്ടറിൽ പ്രാക്ടിക്കൽ നോളജ് വേണം എന്ന് ഇവർ എലിജിബിലിറ്റിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഇനി ഇതിൻ്റെ പ്രായം ഇപ്രകാരമായിരിക്കണം 2020 July 1 പ്രകാരം ആയിരിക്കും ഇത് കണക്ക് കൂട്ടുക ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന തസ്തികയിലേക്ക് 18 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ളവർക്കായിരിക്കും അപേക്ഷിക്കാൻ കഴിയുക ഓഫീസർ Scale 1-ലേക്ക് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം അർഹരായ കാറ്റഗറിക്ക് റിലാക്സേഷൻ ഇളവുകളുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക ഈ IBPS RRB എക്സാമിനേഷന് 3 ഘട്ടങ്ങളായിട്ടായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക ഒന്ന് പ്രിലിമിനറി എക്സാം മറ്റൊന്ന് മെയിൻ എക്സാം ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക ഈ ഓഫീസ് അസിസ്റ്റൻ്റ് അതേപോലെ ഓഫീസർ Scale 1 എന്നീ തസ്തികയിലേക്ക് സിലബസ് ഇപ്രകാരമായിരിക്കും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് റീസണിങ് ആപ്റ്റിറ്റ്യൂഡ് അത് ഈ രണ്ട് വിഷയങ്ങളിൽ 45 മിനിറ്റ് 80 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക ഈ മേൽപ്പറഞ്ഞ തസ്തികയിൽ തന്നെ മെയിൻ എക്സാമിനേഷന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ലോ റീസണിങ് ആപ്റ്റിറ്റ്യൂഡ് ഇതുകൂടാതെ കമ്പ്യൂട്ടർ നോളജ് അതോടൊപ്പം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിലുള്ള പരിജ്ഞാനം ജനറൽ അവയർനെസ് ഇതായിരിക്കും സിലബസ് 200 മാർക്കിൻ്റെ 2 മണിക്കൂർ ചോദ്യമാണ് ഈ മെയിൻ എക്സാമിനേഷന് ഉണ്ടാവുക ഈ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുപ്പ് ഇപ്രകാരമായിരിക്കും പ്രാഥമിക പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ആയിരിക്കും
ഈ മെയിൻ എക്സാമിനെ ഇരുത്തുക. അതിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള കാര്യം ഓർക്കുക. എന്നാൽ ഈ ഓഫീസർ സ്കെയിൽ വണ്ണിലേക്ക് മെയിൻ എക്സാമിൻ്റെ സ്കോറും ഇൻ്റർവ്യൂവിൻ്റെ സ്കോറും പരിഗണിക്കും. ഇതിനെ ആശ്രയിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി പ്രധാനപ്പെട്ട ചില തീയതികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ ഈ തസ്തികകൾക്കെല്ലാം അപേക്ഷിക്കേണ്ട അവസാന തീയതി 2020 ജൂലൈ 21 എന്നുള്ളതാണ്. സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിലായിട്ടായിരിക്കും ഈ പ്രാഥമികമായ പരീക്ഷ നടക്കുക. അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കുള്ള മെയിൻ പരീക്ഷ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടത്തപ്പെടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓർക്കുക, ഈ പ്രാഥമിക പരീക്ഷ ഓൺലൈനായിട്ട് നടത്താം എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി ഈ ബാങ്ക് ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കണം എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. IBPS സൈറ്റ് IBPS.in എന്നതിലൂടെ ആയിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഈ സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ടു അപ്ലൈ എന്നുള്ള ഒരു ലിങ്ക് കാണും. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രാഥമിക വ്യക്തി വിവരങ്ങൾ നൽകി രജിസ്ട്രേഷൻ നടത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പർ പാസ്വേഡോ ഒക്കെ ലഭിക്കും. ഇത് ഒന്ന് കുറിച്ച് വെക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇമെയിലായിട്ടോ SMS ആയിട്ടോ ഒക്കെ ഇത് ലഭിക്കും. ഈ വിവരങ്ങൾ വെച്ചിട്ട് ഈ സൈറ്റിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ പൂരിപ്പിക്കാവുന്നതാണ്. ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ട ഫീസ് 850 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്. SC ST അല്ലെങ്കിൽ അർഹരായ കാറ്റഗറിക്ക് 175 രൂപ പേ ചെയ്താൽ മതിയാകും. ഓർക്കുക, ഈ ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഓഫീസർ എന്ന തസ്തികയിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് വെവ്വേറെ അപേക്ഷിക്കേണ്ടതുണ്ട്. ഫീസും ഓരോന്നിനും വെവ്വേറെ അടയ്ക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഓഫീസർ തസ്തിക Scale 1, Scale 2, Scale 3 അതിൽ ഒന്നിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം ഓർക്കുക. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ലഭിക്കാവുന്ന ഒരു മികച്ച അവസരമാണ് ഈ ഗ്രാമീൺ ബാങ്കിലേക്കുള്ള ഇപ്പോൾ നടക്കുന്ന റിക്രൂട്ട്മെൻറ്റ്. ഈ കോവിഡ് കാലത്ത് മോശം വാർത്തകൾക്കിടയിൽ ഒരു നല്ല വാർത്ത കേൾക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏതായാലും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി അറിയിക്കട്ടെ. എൻ്റെ വാട്സാപ്പ് അല്ലെ ടെലഗ്രാം ജോബ്സ് ഗ്രൂപ്പിൽ മെമ്പറായി തൊഴിൽ തേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ നേതൃത്വം നൽകുന്ന ജോബ്സ് ബ്രിഡ്ജ് എന്ന ജോബ് പോർട്ടലിൽ നിങ്ങൾക്ക് ജോലി തേടാൻ സഹായകരമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന റെഡ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഏറ്റവും ശുഭകരമായ ഒരു ഭാവി നേർന്നുകൊണ്ട് ഭാവിയിൽ ഒരു ബാങ്കിൽ നിങ്ങളെ കാണാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.